2 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കുള്ള ചുമ ജലദോഷ സിറപ്പുകൾ നിരോധിച്ചേക്കും. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയവും ഡ്രഗ്സ് കൺട്രോളർ ജനറൽ ഓഫ് ഇന്ത്യയും നടപടികൾ തുടങ്ങിയെന്നാണ് റിപ്പോർട്ട്. 2 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് നൽകുന്ന ചുമയ്ക്കും ജലദോഷത്തിനുമുള്ള സിറപ്പുകൾ നിരോധിച്ചേക്കുമെന്ന് റിപ്പോർട്ട്. ഇന്ത്യൻ ഫാർമക്കോപ്പിയ കമ്മീഷൻ പുറത്തിറക്കിയ 2026 നാഷണൽ ഫോർമുലറി ഓഫ് ഇന്ത്യയുടെ കരടിലാണ് ഇത്തരത്തിലൊരു നിർദ്ദേശമുള്ളത്. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയവും ഡ്രഗ്സ് കൺട്രോളർ ജനറൽ ഓഫ് ഇന്ത്യയും ഇതിനായുള്ള നടപടികൾ തുടങ്ങിയെന്നാണ് റിപ്പോർട്ട്. എന്നാൽ അതിഗുരുതര സാഹചര്യങ്ങളിൽ പരിശോധനകൾക്ക് ശേഷം ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ മരുന്നുകൾ നൽകാമെന്നും നിർദ്ദേശമുണ്ട്. 2025 ഡൈഎഥിലീൻ ഗ്ലൈക്കോൾ തുടങ്ങിയ വിഷാംശമുള്ള വസ്തുക്കൾ ചുമയ്ക്കും ജലദോഷത്തിനുമുള്ള ചില മരുന്നുകളിൽ കണ്ടെത്തിയതിനെ തുടർന്നാണ് നീക്കം. മരുന്നുകളിൽ അടങ്ങിയിരിക്കുന്ന ഈ രാസവസ്തുക്കൾ കുട്ടികളുടെ വൃക്കയുടെ പ്രവർത്തനത്തെ ഗുരുതരമായി ബാധിക്കുന്നവയാണ്. മധ്യപ്രദേശിലാണ് ചുമമരുന്ന് കഴിച്ച് കുട്ടികൾ മരിച്ച സംഭവം ഏറെ റിപ്പോർട്ട് ചെയ്തത്. തമിഴ്നാട്ടിൽ ഉൽപ്പാദിപ്പിച്ച കഫ് സിറപ്പിൽ അനുവദനീയമായതിലും അധികം DEG കണ്ടെത്തിയിരുന്നു. കാഞ്ചീപുരത്തെ ഫാർമസിയിൽ നിന്ന് ശേഖരിച്ച സാമ്പിളുകളിലാണ് ഇത് കണ്ടെത്തിയത്. മധ്യപ്രദേശ് സർക്കാരിന്റെ അഭ്യർത്ഥന പ്രകാരമാണ് സാമ്പിൾ ശേഖരിച്ച് പരിശോധന നടത്തിയത്. രാജസ്ഥാനിൽ നിന്നും ചുമമരുന്നിനെക്കുറിച്ച് സമാനമായ പരാതി ഉയർന്നു വന്നിരുന്നു. ന്യൂസ് ഡെസ്ക് സി മലയാളം ന്യൂസ്. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ സി മലയാളം ന്യൂസ് എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.